നമസ്കാരം ഗൈസ്, ആനിമൽ ഫാക്ടറിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മണക്കാടിനടുത്തുള്ള ഒരു വീട്ടിലാണ്. അപ്പോൾ ഇവിടെ സുശീൽ എന്ന് പറഞ്ഞ സാറിൻ്റെ ഇവിടെ ഒരു സെൻറ് ബെർണാർഡ് ഡോഗ് ഉണ്ട്. നമ്മുടെ ഇൻഫോഴ്സിലെ അരുൺ ചേട്ടൻ പറഞ്ഞായിരുന്നു, അങ്ങനെയാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സെൻറ് ബെർണാർഡിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ചാനലാണ്. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ അതിഥി. സെൻറ് ബെർണാർഡ് എന്നറിയപ്പെടുന്ന ഒരു ഡോഗാണ്. അപ്പം ഇതിൻ്റെ ഓണറായിട്ടുള്ള സുശീൽ സാർ ഇവിടെ ഉണ്ട്. അപ്പം സാറിൻ്റെ അടുത്ത് നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. സാർ എവിടെ നിന്നാണ് ഇവനെ എടുത്തതെന്നും ഇവൻ്റെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് സാറിൻ്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കാം. സാർ, അപ്പോൾ ഇവൻ്റെ പേരെന്തുവാണ്? സാർ എങ്ങനെയാണ് വിളിക്കുന്നത്? ഇത് അർജുൻ. അർജുൻ എന്നാണ് വിളിക്കുന്നത്. ഇത്തിരി കൂടെ ക്ലോസ് ആയിട്ട് ചിലപ്പോൾ ട്രെയിനിങ് സെഷൻസിൽ ബിറ്റ് ക്ലോസ്. ഐ കോൾ ഹിം അർജുൻ സിംഗം. സോ ബേസിക്കലി അർജുൻ. സാർ എവിടെ നിന്നാണ് ഇവനെ എടുത്ത്? എവിടെ നിന്നാണ്? ബാംഗ്ലൂർ. ബാംഗ്ലൂരിൽ നിന്നാണ്. അപ്പം ബാംഗ്ലൂരിൽ ബേസിക്കലി ഐ ഹാഡ് നോ ബുക്ക് ഫോർ ഹിം ഫോർ എ ഇയർ ബാക്ക്. ഓക്കെ. അവന് 1.5 വയസ്സ്. സെപ്റ്റംബർ ഹിൽ ബി 2 ഇയേഴ്സ്. അപ്പം 2017 സാർ, ഇതൊരു തണുത്ത രാജ്യങ്ങളിൽ മെയിനായിട്ടും ജീവിക്കുന്ന ഒരു ഡോഗാണ്. അപ്പൊ നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥ ഇവർക്ക് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതിനുവേണ്ടിയുള്ള എന്തൊക്കെയാണ്? ബാംഗ്ലൂർ സ്റ്റിൽ ഇറ്റ് ഇസ് ഓക്കേ. ഇവിടെ എസ്പെഷ്യലി ട്രിവാൻഡ്രം വിത്ത് ദ ഹ്യൂമിഡിറ്റി ഹീറ്റ് ഇറ്റ്സ് വെരി ഡിഫിക്കൾട്ട്. ആദ്യത്തെ ഒരു 6 to 8 months ആവണത്തിന് നമ്മൾ കൂളറിലും ചെറിയ പപ്പിയാകുമ്പോൾ വീട്ടിൻ്റെ അകത്ത് എയർ കണ്ടീഷനിലും ഒക്കെ ഒരു 6 to 8 months വി നീഡ് ടു ബി കെയർഫുൾ അബൌട്ട് ഇതില്ലെങ്കിൽ ഹീറ്റ് സ്ട്രോക്കും അങ്ങനത്തെ ഇഷ്യൂസ്. അപ്പൊ 8 months കഴിഞ്ഞ ഒരു വിധം അത് അഡ്ജസ്റ്റ് ആകുമ്പം പിന്നെ കൂട്ടില് ഒരു റണ്ണിങ് ഫാൻ വെച്ച ഐ തിങ്ക് ഇപ്പം ഒരു വയസ്സൊക്കെ കായ് കഴിയുമ്പോഴത്തേക്ക് പതുക്കെ ഇതൊക്കെ യൂസ് ചെയ്യും. എങ്കിലും ചില ഇപ്പോഴത്തെ റീസെന്റ് സമ്മർ വെരി ബാഡ്. ആ സമയത്തൊക്കെ നമ്മൾ ആവണത്രയും സ്പ്രേ വാട്ടർ സ്പ്രേ അങ്ങനെയൊക്കെ ചെയ്ത് മാനേജ് ചെയ്യും. ഇവൻ്റെ ഒരു ഗ്രൂമിങ്ങിൻ്റെ കുറച്ച് രീതിയും ട്രെയിനിങ്ങും അതിൻ്റെ കുറച്ച് ഡീറ്റെയിലാണ്. അപ്പോൾ നമ്മളിവനിപ്പം കുളിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ 2-3 സെക്ഷനാണ്. ഇപ്പോൾ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ കണ്ടീഷണർ ഓയിലിടും. അത് കഴിഞ്ഞിട്ട് ഒരു 2 hours കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ നോർമലി കുളിപ്പിക്കാറുള്ളത് ഡോഗിനെ. അപ്പോൾ കണ്ടീഷണർ ഓയിൽ ഇട്ടിട്ട് 2 hours കഴിഞ്ഞ് കുളിപ്പിക്കും. അത് കഴിഞ്ഞ് ഡ്രയർ ഇട്ട് ആണ് അവനെ ക്ലിയർ ചെയ്യാറുള്ളത്. അപ്പോൾ പഴയതുപോലത്തെ ആ ഒരു 1 minute തന്നെ പഴയതുപോലെ ആ രീതി നമ്മൾ ചെയ്തെടുക്കുന്നത്. സെൻറ് ബെർണാർഡ് എന്നത് ഡോഗ് കാറ്റഗറിയിൽ തന്നെ ഏറ്റവും വലിയൊരു വർക്കിംഗ് ഡോഗാണ്. ഇറ്റലിയിലെയും സ്വിറ്റ്സർലാൻഡിലെയും വെസ്റ്റേൺ ആൽപ്സിലാണ് ഇവയുടെ ജന്മദേശമായി കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇവയെ ആൽപൈൻ മൗണ്ടൻ ഡോഗ്സ് എന്നും ആൽപൈൻ കാറ്റിൽ ഡോഗ്സ് എന്നും അറിയപ്പെടുന്നു. നമുക്കിവയെ ഒരു ഹണ്ടിങ് ഡോഗായും സെർച്ച് ഡോഗായും റെസ്ക്യൂ ഡോഗായും ഒരേ സമയം ഉപയോഗിക്കാം.
ഇവയുടെ വെയിറ്റ് നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ 65 മുതൽ 120 കിലോഗ്രാം വരെയും ഹൈറ്റ് 70 മുതൽ 90 സെൻറ്റിമീറ്റർ വരെയാണ് വരുന്നത്. നായവർഗത്തിലെ ഏറ്റവും വലിയ ഡോഗ് ആയതുകൊണ്ട് തന്നെ ഇവയെ ജയന്റ് ഡോഗ് എന്നും അറിയപ്പെടുന്നു. 8 മുതൽ 10 വർഷം വരെയാണ് ഇവയുടെ ആയുസ് വരുന്നത്. സാർ, അപ്പൊ അർജുൻ എങ്ങനെയാണ് വീട്ടിൽ, എങ്ങനെയാണ് സാറുമായിട്ടും ഫാമിലിയായിട്ടൊക്കെ എങ്ങനെയാണ് പോകുന്നത്? ബേസിക്കലി ഇത് സെന്റ് ബെർണാർഡ് ഡോഗ് വെരി ഫ്രണ്ട്ലി ഫ്രണ്ട്ലി ഡോഗ്സ്. കാണാനുള്ള സൈസ് അല്ലാതെ ആക്ച്വലി ഇത് വെരി സോഫ്റ്റ് ഓക്കെ എന്ന് വെച്ചാൽ അതിന് അവന് അതിൻ്റെതായ സ്പേസ് വേണം. പക്ഷേ ഹി ഓൾസോ ഗെറ്റ്സ് ഇൻ ടു ഡിപ്രഷൻ മോഡ് ഇൻട്രാക്ട് വിത്ത് പീപ്പിൾ. അപ്പം അഗ്രസീവ് അല്ല, പക്ഷേ അവൻ അറിഞ്ഞിടാത്ത ആൾക്കാരായിട്ട് അവൻ ഇത് ഹി വിൽ ബാർക്ക് ആൻഡ് ഓൾ, ബട്ട് ഇറ്റ് ടേക്ക് ടൈം ഫോർ ഹിം ടു ഗെറ്റ് യൂസ്ഡ് ടു. വിത്തിൻ ദ ഫാമിലി ഞാനുണ്ട്, വൈഫുണ്ട്, വികാസ് ഇറ്റ്സ് വെരി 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 ഫണ്ണി. അങ്ങനെ നമുക്ക് ആ ഒരു കുഴപ്പക്കാരനൊന്നുമല്ല. കുഴപ്പക്കാരനെന്ന് വെച്ചാൽ, ബട്ട് ഈവൻ ആസ് എ വാച്ച് ഡോഗ് ഈസ് വെരി യൂസ്ഫുൾ. കുഴപ്പക്കാരനല്ല, ബട്ട് ഹി നീഡ്സ് ഹിസ് ഓൺ സ്പേസ്. അത് ഇത്രയും ഒരു ഫെമിലിയറായ ആൾക്കാർ കൂടെ ഉണ്ടെങ്കിൽ ഈസ് ഓക്കെ. ലൈക്ക് യു കെയിം അബൌട്ട് 1 hour back, സിറ്റിംഗ് നെക്സ്റ്റ് ടു. അതെ, ആദ്യം വന്നപ്പോ അവൻ കുറയ്ക്കുന്നുണ്ടായിരുന്നു, ഇപ്പൊ നമ്മൾ കൂടെ ഇരിക്കുന്നു, ഈസ് ഓക്കെ. ആ ഒരു ടെമ്പർമെന്റ് ഉണ്ട്, വയലന്റ് ഡോഗ് എന്നുള്ള ഇത് വരുന്നില്ല. സിറ്റ് ഡൗൺ ഡൗൺ സ്ലീപ് സ്റ്റേ. ഇപ്പൊ നമ്മുടെ അർജുന്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട നമ്മുടെ എൻക്വയറീസ് ചാനലിലാണ് നടന്നത്. സാർ പറഞ്ഞായിരുന്നു, അപ്പൊ ഇവ എങ്ങനെയായിരുന്നു അവിടെ ട്രെയിനിങ്ങിനൊക്കെ? ഇവന് 6 മാസത്തിലാണ് എന്റെ കയ്യിൽ കിട്ടിയത്. ആ സമയത്ത് എന്ന് പറയുമ്പോഴും ശരിക്കും പറഞ്ഞാൽ നല്ല ആക്റ്റീവാണ്, പക്ഷേ നമ്മൾ കൂടെ നടക്കാനൊന്നും പറ്റത്തില്ല, കാരണം നമ്മളെയും കൊണ്ടുപോകും. അങ്ങനെ ഒരുപാട് ഇതായിരുന്നു. പക്ഷെ അവനെ നമ്മൾ 2 മാസത്തിൽ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് അവനെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളിത് മെയിൻ ആയിട്ടും ഹൗസ് ഒബീഡിയൻസ് ആണ്. നമ്മൾ ഏത് ഡോഗിനെ വാങ്ങിയിരുന്നാലും മെയിൻ നമ്മൾ ബേസിക് ഒബീഡിയൻസ്, അതായത് ഹൗസ് ഒബീഡിയൻസ്, സിറ്റ് ഡൗൺ ഗെറ്റപ്പ് കമ്മ് സ്റ്റേ ഹീല്, നമ്മുടെ കൂടെ നടന്നു വരാൻ വേണ്ടി ഇതൊക്കെ നടക്കുമ്പോൾ നമുക്ക് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അത് പഠിച്ച ഡോഗ് ആണെങ്കിൽ 2 വയസ്സ് കഴിഞ്ഞാൽ ഒരു ശരിക്കും പറഞ്ഞാൽ കുറച്ച് ഒരു മെച്ചൂർഡുള്ള ഒരു ഏകദേശം ഒരു മനുഷ്യന്റെ പകുതി മനുഷ്യൻ എന്ന് വേണമെങ്കിൽ പറയാം. എന്ന് പറഞ്ഞാൽ ആ ഒരു നോളജ് ഡോഗ് ഉണ്ടാവും. പിന്നെ ഇവർക്ക് കൊടുക്കാൻ പറ്റുന്ന സ്പെഷ്യൽ ആയിട്ടുള്ള ട്രെയിനിങ്സും കാര്യങ്ങളൊക്കെ? ഇതിന് ശരിക്കും പറഞ്ഞാൽ മെയിൻ ആയിട്ടും തണുപ്പ് രാജ്യങ്ങളിലാണ് ഇവരുള്ളത്. ഇത് ഹിമാലയങ്ങളിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ തണുപ്പത്ത് അകപ്പെട്ടു പോകുമ്പോൾ ആൾക്കാരെ രക്ഷപ്പെടുത്താനായിട്ട് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ കാര്യത്തിൽ ഈ മദ്യത്തിൻ്റെ കുപ്പിയും അതായിട്ടാണ് പറഞ്ഞു വിടുന്നത്. കാരണം അവരെ പോയി രക്ഷപ്പെടുത്തിക്കൊണ്ടുവരാൻ വേണ്ടി അതിനുവേണ്ടിയാണ് മെയിനായിട്ടും ഇവർ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ തണുപ്പുള്ള സ്ഥലങ്ങളിൽ ഇവരെയാണ് ശരിക്കും കമ്പിളി പുതപ്പിന് വരം വേണമെങ്കിൽ യൂസ് ചെയ്യാം, കാരണം അത്ര ഹെയറും കാര്യങ്ങളും ആ ഒരു രീതിയാണ്. ഇവർ മെയിനായിട്ടും തണുപ്പാണ് ഇവർക്ക് വേണ്ടത് ക്ലൈമറ്റ് എന്ന് പറയുന്നത്. നമ്മളിവിടുത്തെ ക്ലൈമറ്റ് ഓക്കെ ആണെന്ന് വെച്ചാൽ നമ്മൾ ആ രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്യണം, അതാണ് വേണ്ടത്. അങ്ങനെ വാങ്ങാൻ ഇൻട്രസ്റ്റ് ഉള്ളവര് അവർക്ക് അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ സജ്ജീകരിച്ചു, ഫാനോ കൂളറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. വീഡിയോ കണ്ടുപോലെ തന്നെ ആ രീതിയിലൊക്കെ ഉണ്ടെങ്കിൽ, ആ രീതി ഉണ്ടെങ്കിൽ അവന്റെ കോട്ടിങ്ങും കാര്യങ്ങളും നല്ല രീതിക്ക്. പിന്നെ സാർ, ഇവന്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഏത് സമയത്താണ് കഴിഞ്ഞത്? 3rd ഇതിലാണ് കഴിഞ്ഞത്. പിന്നെ
കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ബേസിക്കലി ഇത് ബേസിക് ഒബീഡിയൻസ് പറഞ്ഞ ഒരു ഒരു 45 days ആ സമയത്താണ് അരുണെ ഏൽപ്പിച്ചത്. ബേസിക്കലി ഇത് ഹെവി ബ്രീഡ് ആവുമ്പോൾ നമുക്ക് അരുണാമണിന് മുമ്പേ യുനോ ഫോർ എസ് ടു മാനേജ് ഹിം ദിസ് ബേസിക് ഒബീഡിയൻസ് വാസ് വെരി ഇമ്പോർട്ടൻ്റ്. ഓൾസോ ബേസിക്കലി സിറ്റ്, സ്ലീപ്, ഡൗൺ, റോൾ, ഇങ്ങനെയൊക്കെയുള്ള അടിസ്ഥാനമായ കാര്യങ്ങൾ എന്ന് വെച്ചാൽ നമ്മളെ വിളിച്ചാൽ അന്ന് നമ്മളെ മുകളിൽ ചാടി കയറല്ല. അപ്പം ആ ബേസിക് ഒബീഡിയൻസ് വാസ് വെരി ഇമ്പോർട്ടൻ്റ്. അപ്പൊ അവരുടെ ഒരു 6 months ഏജിന്റെ അതുകൊണ്ട് അവിടെ വിട്ടിട്ടാണ് ചെയ്തത്. ഐ ആം ക്വൈറ്റ് സാറ്റിസ്ഫൈഡ്. കാര്യം ഇപ്പൊ എനിക്ക് അങ്ങനെ ആ ഒരു ടെൻഷനേ ഇല്ല. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഹി ലുക്സ് ബിഗ് ബട്ട് ഈസ് വെരി മൈൽഡ് ആ ട്രെയിനിങ് വാസ് വെരി സ്ക്രോ ഗുഡ് സ്ക്രോ യെസ് സ്ക്രോ അജിൻ ഇനി സ്ക്രോ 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 യെസ് അജിൻ കം ഓക്കെ ഗുഡ് ബൈ കം സിറ്റ് ഡൗൺ സ്ലീപ് സ്റ്റേ റോൾ യെസ് വെരി ഗുഡ് സിറ്റ് stay come tick good boy wait stay tick good boy wait no wait stay Good boy. അപ്പോൾ ഗൈസ് സെൻറ് ബെർണാർഡിനെ പറ്റിയുള്ള ഒരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റൊന്ന് കമൻ്റ് ആയിട്ടൊന്ന് എഴുതിയിരിക്കുക. നിങ്ങളുടെ കമൻ്റ് എഴുതിയാൽ മാത്രമേ നമുക്ക് അതിനനുസരിച്ചുള്ള രീതിയിൽ ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ കമൻറ്റായിട്ടൊന്ന് എഴുതിയിരിക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളൊരു പെറ്റിനെ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മുടെ അനിമൽ ഫാക്ടറിയുടെ ഒഫീഷ്യൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ പെറ്റ്സ് വീട്ടിലുള്ളവരുമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളും മറ്റുമൊക്കെ ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പം അതിനകത്ത് ഇഷ്ടംപോലെ പെറ്റ്സിനെ സ്നേഹിക്കുന്ന ആൾക്കാരും മറ്റുമാണ് ആ ഗ്രൂപ്പിൽ മറ്റുള്ളത്. അപ്പം ആനിമൽസ് റിലേറ്റഡ് ആയിട്ടുള്ള പോസ്റ്റും കാര്യങ്ങളൊക്കെ അവിടെ വരത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റും അവിടെ നിങ്ങൾക്ക് പങ്കുവയ്ക്കാവുന്നതുമാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ പുതിയ പുതിയ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് എപ്പിസോഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നിങ്ങൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ചാനലും ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പം പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്ക് സ്റ്റേ ട്യൂൺ, ഗുഡ് ബൈ.